പഴയ ആലുവ മൂന്നാർ രാജപാതയുടെ സാധ്യതകളെക്കുറിച്ച് പഠിക്കാൻ വനം മന്ത്രി ഷിബു ബേബി ജോൺ പൂയംകുട്ടിയിലെത്തി. ഇന്ന് രാവിലെ 9 മണിയോടെ പൂയംകുട്ടിയിലെത്തി ഫോറസ്റ്റ് വാഹനത്തിലെത്തി പിണ്ടിമേടിന് തിരികുകയായിരുന്നു. പഴയ ആലുവ മൂന്നാർ രാജപാതയുടെ സാധ്യതകളെക്കുറിച്ച് പഠിക്കാനായാണ് വനം മന്ത്രി ഷിബു ബേബി ജോൺ പൂയംകുട്ടിയിലെത്തിയത്. ഇന്നലെ രാത്രി തട്ടേക്കാട് ഫോറസ്റ്റ് ഐബിയിൽ തങ്ങിയ മന്ത്രി ഇന്ന് രാവിലെ 9 മണിയോടെ പൂയംകുട്ടിയിലെത്തി ഫോറസ്റ്റ് വാഹനത്തിൽ പീണ്ടിമേടിന് തിരിക്കുകയായിരുന്നു. ഡീൻ കുര്യാക്കോസ് MP, ഷിബു തെക്കുംപുറം MLA, മറ്റ് ജനപ്രതിനിധികൾ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ട്.